പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. അടുത്ത വീഡിയോ കുറച്ചുകൂടി സിമ്പിളായ വീഡിയോ, എന്നാൽ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു പൂമ്പാറ്റയാണ് ഞാൻ വരയ്ക്കുന്നത്. ഇത് എൻ്റെ സുഹൃത്ത് ഫറൂഖ് അയച്ചു തന്ന ഒരു ഫോട്ടോ ആയിരുന്നു. അദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടിയെന്നറിയില്ല. അതിൻ്റെ ഫോട്ടോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കാം. അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടെ തന്നെ ആ ഫോട്ടോ എടുത്ത ആ കലാകാരനും ആ ഫോട്ടോഗ്രാഫർക്കും നമ്മൾ ഒരു നന്ദി അറിയിക്കേണ്ടതാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ആദ്യം മോ ബ്രഷ് ഉപയോഗിച്ച് വെള്ളം ചേർത്തു. ആ പൂമ്പാറ്റയ്ക്ക് മുകളിൽ കയറാതെ തന്നെ വളരെ ശ്രദ്ധിച്ചാണ് ചെയ്തത്. അതിനുശേഷം സെർലിയൻ ബ്ലൂ ഉപയോഗിച്ച് കുറച്ച് ബ്ലൂ നിറങ്ങളും അല്പം ലെമൺ യെല്ലോയും ചേർത്തു. പേപ്പറിൽ തന്നെ മിക്സാവുന്ന രീതിയിലാണ് അല്പം സ്ക്രിപ്റ്റ് റെഡും ചേർത്ത് കുറച്ച് വയലറ്റ് കൂടി ചേർത്തിട്ടുണ്ട്. വെള്ളം നനച്ചത് കൊണ്ട് തന്നെ ഒലിച്ചിറങ്ങുന്നത് കാണാം. ഇത് കൂടുതൽ ചേരിച്ചല്ല ഞാൻ വെച്ചിരിക്കുന്നത്, കുറച്ച് മാത്രമേ ചിരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ താഴത്തേക്ക് ഒലിച്ചിറങ്ങില്ല. ആ പൂമ്പാറ്റയുടെ ഭാഗം വരുന്ന ഭാഗം ശ്രദ്ധിച്ച് ചെയ്യണം. കൂടുതൽ ഗ്രീനുകളെല്ലാം ചേർക്കുന്നുണ്ട്, വെറും ബ്ലൂ മാത്രമല്ല. അതായത് ദൂരെയുള്ള ഒരു ഭാഗം, നമ്മൾ ഫോട്ടോഗ്രാഫിയിൽ ഡെപ്ത് ഓഫ് ഫീൽഡ് എന്ന് പറയുന്ന സംഗീതം വാട്ടർ കളർ എങ്ങനെ ചെയ്യാം എന്നാണ്. ഇതുപോലുള്ള ഒരു പക്ഷിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതിലും ഇതുപോലുള്ള കൂടുതൽ ഡീറ്റെയിൽ ആയ വിവരണങ്ങളുണ്ട്, അത് കൂടി കണ്ടാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. മുകളിൽ കുറച്ച് വിട്ടുപോയിരുന്നു, അവിടെ നമ്മൾ കുറച്ച് ബ്ലൂയും ഗ്രീനും ചേർക്കുന്നു. അതിപ്പോൾ തന്നെ വെറ്റായി ചെയ്യുന്നതുകൊണ്ട് തന്നെ ബ്ലറായി പോകും. അപ്പോൾ ഡെപ്ത് ഓഫ് ഫീൽഡ് എന്ന ബാക്ക്ഗ്രൗണ്ട് ബ്ലറായി വരുന്ന ആ ഫോട്ടോഗ്രാഫിയിലെ സംഗീതം വാട്ടർ കളർ നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. ഇവിടെ പൂമ്പാറ്റയുടെ കാലുകൾ ഞാൻ വരയ്ക്കുന്നില്ല, അത് ഡാർക്ക് ആയതുകൊണ്ട് തന്നെ. പക്ഷേ അവിടെയുള്ള തെച്ചിപ്പൂവിൻ്റെ ഭാഗം ഇപ്പോൾ തന്നെ ഹൈലൈറ്റായി വിടുകയാണ്. ഫോട്ടോയിലുള്ളതുപോലെ തന്നെ നമുക്കിത് വരയ്ക്കാൻ കഴിയില്ല, കാരണം അത് കുറച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയ കാര്യങ്ങളാണ്. എന്നാൽ നമുക്ക് തെച്ചിപ്പൂവാണെന്ന് തോന്നുന്ന രീതിയിൽ തന്നെ അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യാം. കുറച്ച് പൂക്കളെയെല്ലാം നമ്മൾ ഒഴിവാക്കി, ഫോട്ടോ റിയലിസ്റ്റിക് അല്ല നമ്മൾ ചെയ്യുന്നത് എന്നുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ സ്വാതന്ത്ര്യമുണ്ട്. തെച്ചിപ്പൂവാണെന്ന് തോന്നണം എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്, അത് മനസ്സിൽ വെച്ച് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയി ചെയ്യാൻ കഴിയുമെങ്കിൽ നല്ല പേപ്പറിൽ ഡീറ്റെയിൽ ആയി ചെയ്യുകയും ചെയ്യാം. താഴേക്ക് കൂടുതൽ ഡാർക്ക് നിറങ്ങൾ ഉപയോഗിച്ചു ഇലയുടെ ഭാഗം ഇപ്പോൾ വിടുകയാണ്. ഇനി നമ്മൾ വെള്ളം ഉപയോഗിച്ച് ഇതിനെ ഹരിയായിട്ടുള്ള ഭാഗങ്ങൾ വിട്ട് ഇതുപോലെ സ്മഡ്ജ് ചെയ്ത് മാറ്റിയെടുക്കും. അടുത്ത ലെയർ ഇതിനെ കൂടുതൽ ഡീറ്റെയിൽ ആക്കി നമുക്ക് വരയ്ക്കാൻ കഴിയും. ബ്ലൂവും സെർലിൻ ബ്ലൂവും സാപ് ഗ്രീനും എല്ലാമാണ് മിക്സ് ചെയ്യുന്നത്. ഇവിടെ കൂടുതൽ കൂൾ നിറങ്ങളാണ്, കഴിഞ്ഞ പെയിൻറ്റിങ്ങിലും കൂടുതൽ കൂൾ നിറങ്ങൾ ഉപയോഗിച്ച് പെയിൻറ്റിംഗ് ആണ് ചെയ്തിരുന്നത് ആ ഒരു പക്ഷിക്കൂടിൻ്റെ വീഡിയോയിൽ. ഇവിടെ തെച്ചിപ്പൂവിൻ്റെ ആ മൊട്ടുകളെല്ലാം പുറത്തേക്ക് നീണ്ടു നിൽക്കുന്നത് ശ്രദ്ധിച്ചാണ് വരയ്ക്കുന്നത്. അതിനിടയിലൂടെയുള്ള ഗ്രീൻ നിറങ്ങളെല്ലാം കഴിയുന്ന വിധം ഇപ്പോൾ തന്നെ ചേർക്കുകയാണ്. അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഇനിയും നമുക്ക് അവിടെ ചേർക്കാൻ കഴിയും, എന്നാൽ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. എത്ര കണ്ട് ശ്രദ്ധിച്ച് ചെയ്യുന്നു അത്രയും ക്വാളിറ്റി നമുക്ക് ഈ ചിത്രത്തിൽ കൊണ്ടുവരാൻ കഴിയും. ഇലയുടെ ഭാഗങ്ങൾ ഹൈലൈറ്റായിട്ട് വിടുന്നുണ്ടെങ്കിലും ഇനി നമ്മൾ അതിനെ ഫിൽ ചെയ്തെടുക്കും. വെള്ളം ചേർത്ത് സ്മഡ് ചെയ്ത് മാറ്റുന്ന രീതിയാണ്. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക. എല്ലാവരും കാണട്ടെ, വാട്ടർ കളർ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള മീഡിയം അല്ല, പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പഠിക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കട്ടെ. ഇലകളുടെ ഭാഗം സ്മഡ് ചെയ്ത് വരച്ചു കഴിഞ്ഞു. ഇനി പൂമ്പാറ്റയുടെ ചിറകിലുള്ള ആ മഞ്ഞ നിറങ്ങളെ ഉപയോഗിക്കുകയാണ്. ആദ്യം തന്നെ അല്ല, ഡാർക്ക് നിറങ്ങളിൽ നിന്ന് തുടങ്ങരുത്, ലൈറ്റിൽ നിന്ന് ഡാർക്കിലേക്കാണ് വാട്ടർ കളർ ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ലൈറ്റ് യെല്ലോ ഗാംബോ ജെല്ലോ മിക്സ് ചെയ്ത് ചേർത്തു, അല്പം ഓറഞ്ച് കൂടി ചേർത്തു. ഇനി പൂമ്പാറ്റ ചിറകിലുള്ള ലൈറ്റ് ബ്ലൂ ആയ എന്നാൽ വൈറ്റാണെന്ന് തോന്നിപ്പിക്കുന്ന ചില ഭാഗങ്ങൾ കൂടി ഞാൻ ഇപ്പോൾ തന്നെ പെയിൻറ്റ് ചെയ്യുകയാണ്. പൂമ്പാറ്റയുടെ ശരീരത്തിന് പുറകുവശത്തുള്ള ആ ഭാഗം വരയ്ക്കുകയാണ്. അതിൻ്റെ മുകൾ വശം അല്പം ഗ്രേ കൂടി ചേർത്ത്, യെല്ലോയിൽ അല്പം ഗ്രേ ചേർത്ത്, പെയിൻസ് ഗ്രേ ചേർത്ത്, ലൈറ്റായി ഗ്രേ ആയി ഉപയോഗിച്ചു. ശേഷം ബോഡിയിലുള്ള റെഡ് നിറം ഇപ്പോൾ ഉപയോഗിക്കുകയാണ്. അടുത്ത ലെയറിൽ നമ്മൾ ഡാർക്ക് ലെയർ ഉപയോഗിക്കുമ്പോൾ ബോഡിയിലുള്ള ഡാർക്ക് നിറം കൊണ്ട് ഈ റെഡിനെ കട്ട് ചെയ്ത് നിർത്തുന്ന രീതിയും നിങ്ങൾക്ക് കാണാൻ കഴിയും. ക്രിംസൺ റെഡാണ് ഇത് ഉപയോഗിച്ചത്. വീണ്ടും ക്രിംസൺ റെഡ് കൊണ്ട് തന്നെ ആ തെച്ചിപ്പൂവിനെ കൂടി വരയ്ക്കുകയാണ്. അതിന് മുകളിൽ ചെറിയ ഹൈലൈറ്റുകൾ വിടുന്നുണ്ട്. മുഴുവനായി നമുക്ക് കറക്റ്റ് അതുപോലെ തന്നെ ചെയ്യാൻ കഴിയില്ലെങ്കിൽ നമുക്ക് കഴിയുന്ന വിധം നന്നായി ഇത് ചെയ്യാൻ ശ്രമിക്കുക. ഫോട്ടോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കാം, അപ്പോൾ നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്യാനും ഉപയോഗിക്കാനും കഴിയും. താഴേക്ക് എത്തുമ്പോൾ, ഞെട്ടിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ അല്പം വയലറ്റ് നിറമാണ് ഉപയോഗിക്കുന്നത്. അവിടെയുള്ള ചില തെച്ചിപ്പൂകളുടെ ഭാഗം ഹൈലൈറ്റായി വിടുന്നുണ്ട്. അതിന് മുകളിൽ നമുക്ക് ഇനി ലൈറ്റായ നിറങ്ങൾ കൊണ്ട് വാഷ് ചെയ്യേണ്ടതുണ്ട്. ക്രിംസൺ റെഡ് ആണ് ഉപയോഗിക്കുന്നത്.
കുറച്ച് സ്കാർലറ്റും ചില ഭാഗങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. കൊമ്പുകളും ആ ചെറിയ മൊട്ടുകളും അതിൻ്റെ തണ്ടുകളും എല്ലാം വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ആ ഭാഗം കഴിഞ്ഞു, ഇനി അടുത്ത ലെയറിലേക്ക് കിടക്കുകയാണ്. ഇലയുടെ ഭാഗം കൂടുതൽ ഡീറ്റെയിൽ ആക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ചെയ്ത ക്രിംസൺ റെഡിൻ്റെ ഭാഗത്തേക്ക് പരന്നു പോകാതിരിക്കാൻ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കഴിഞ്ഞ പക്ഷികൂടിൻ്റെ വീഡിയോ ചെയ്തതുപോലെ തന്നെയുള്ള നെഗറ്റീവ് പെയിൻറ്റിങ് ഇവിടെയും ഉപയോഗിക്കുന്നുണ്ട്, എന്നാൽ അത്ര തന്നെ കൃത്യമായല്ല ഇവിടെ ഉപയോഗിക്കുന്നത്. ആദ്യം കുറച്ച് വെറ്റായി ചെയ്തതിനു ശേഷം ചില ഡാർക്ക് നിറങ്ങൾ ഉപയോഗിച്ച് ഇലയുടെ ഡീറ്റെയിൽസുകൾ ചേർക്കുന്നത് നിങ്ങൾ കാണാം. വളരെ റഫായാണ് ചെയ്യുന്നത്, കുറേ സമയമെടുത്താൽ ഇതിനേക്കാൾ നന്നായി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത് ഏകദേശം 1 മണിക്കൂർ കൊണ്ടാണ്, നിങ്ങൾക്ക് കാണാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ്. എന്നാൽ എനിക്ക് കഴിയും ഇത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ കൂടി ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ പക്ഷിക്കൂടിൻ്റെ വീഡിയോയിൽ ഞരമ്പുകൾ വരച്ച ഇലയുടെ ഞരമ്പുകൾ വരച്ച അതേ രീതിയിൽ തന്നെ ഇവിടെയും കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു പലപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്ന്. കൂടുതൽ ഡാർക്ക് നിറങ്ങൾ ഉപയോഗിക്കുന്നു അവിടെ. ഇലയുടെ ഞെട്ടിൻ്റെ ഭാഗത്തേക്ക് കൂടുതൽ ഡാർക്ക് നിറങ്ങൾ ചേർക്കണം, കാരണം ആ തെച്ചിപ്പൂവിൻ്റെ ഷാഡോ വരുന്ന ഭാഗമാണ്. അടുത്ത ഇലയും നമ്മൾ അല്പം പെർമനൻ്റ് ഗ്രീൻ, ലെമൺ ഇല തുടങ്ങിയ നിറങ്ങൾ കൊണ്ട് വരയ്ക്കുകയാണ്. തെച്ചിപ്പൂവിൻ്റെ ഭാഗത്തേക്ക് കയറിപ്പോകാതെ ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. പരമാവധി സ്പീഡ് കുറച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഈയൊരു ഇലകൾക്ക് ഇനിയും നമ്മൾ ഡീറ്റെയിൽ ചേർക്കണം. ഈ ലെയർ ഉണങ്ങിയതിന് ശേഷം അല്പം ക്രിംസൺ റെഡും പ്രഷൻ ബ്ലൂ മിക്സ് ചെയ്ത് വാലറ്റ് എടുത്തു. അതിലല്പം പെൻസിഗ്രയും കൂടി ഉണ്ട്, അതുകൊണ്ട് നമ്മൾ വളരെ ലൈറ്റായി അവിടെ ഹൈലൈറ്റ് ഉള്ള ഭാഗങ്ങളെല്ലാം വിട്ട്, അതായത് ചിറകിൻ്റെ മുകളിലുള്ള ചെറിയ പുള്ളികളെല്ലാം ഹൈലൈറ്റായി വിട്ട് ആദ്യം നമ്മൾ വാഷ് ചെയ്ത് ലൈറ്റ് ബ്ലൂ കട്ട് ചെയ്ത് നിർത്തി, നെഗറ്റീവ് പെയിൻറ്റിങ് രീതിയിൽ നിർത്തി ബാക്കിയുള്ള ഭാഗം വാഷ് ചെയ്യുകയാണ്. ഈ ഒരു ഭാഗം അല്പം ലൈറ്റായി വേണം നമ്മൾ വാഷ് ചെയ്യാൻ, കാരണം നമ്മളുടെ സൈഡിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന ആ ഒരു ചിറക് കൂടുതൽ ഡാർക്ക് നിറങ്ങൾ ചേർക്കേണ്ടതാണ്. പുറകിലുള്ള ചിറകിലാണ് കൂടുതൽ വെളിച്ചം വീഴുന്നത്, അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യണം. ചില ഭാഗങ്ങളെല്ലാം കളർ പിക്ക് ചെയ്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്തതിൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിലുകൾ ചേർക്കണം. ഇനി പെയിൻസ് ഗ്രേയും റെഡും മിക്സ് ചെയ്ത് ഡാർക്ക് നിറമെടുത്തു അടുത്ത ചിറകിനെ ചേർക്കുകയാണ്. ഇത് കുറച്ച് ഡാർക്ക് നിറമായ ചിറകാണ്. ഈ ചിറകിൽ വളരെ കുറച്ച് മാത്രമേ ലൈറ്റ് വീഴുന്നുള്ളൂ. ഈ ചിറക് വരയ്ക്കുമ്പോൾ അടുത്ത ആദ്യം വരച്ച ലെയറിലേക്ക് പരന്നു പോവാതെ ശ്രദ്ധിക്കണം. ഇവിടെയും ചിറകിൻ്റെ അഗ്രഭാഗത്തെ ചില പുള്ളികളുണ്ട്, വെളുത്ത നിറത്തിലുള്ളവ, അവ ശ്രദ്ധിച്ച് ചെയ്യണം. അത് നമ്മൾ വാഷ് ചെയ്ത ലൈറ്റ് ബ്ലൂ ഡോട്ടുകളെയും നമ്മൾ നെഗറ്റീവ് പെയിൻറ്റിങ് രീതിയിൽ കട്ട് ചെയ്ത് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ റിഗർ ബ്രഷാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് സ്ഥലത്ത് മാത്രമേ നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ കഴിയൂ, പക്ഷേ ഡീറ്റെയിലായി ചെയ്യാൻ ഈ ഒരു ബ്രഷ് നല്ലതായിരിക്കും. സ്കെച്ച് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ഭാഗങ്ങളെല്ലാം അടയാളപ്പെടുത്തി വേണം ചെയ്യാൻ. എല്ലാ ശനിയാഴ്ചയും ബുധനാഴ്ചയും ലൈവ് ചെയ്യാറുണ്ട്, അപ്പോൾ അതിൽ നിങ്ങൾ വന്ന് നിങ്ങൾക്ക് സംശയങ്ങൾ തീർക്കാം. അവിടെ ഞാൻ സംശയങ്ങൾ തീർക്കാൻ ശ്രമിക്കാറുണ്ട്. കുറച്ച് നേരം നമുക്ക് എല്ലാവർക്കും സംസാരിച്ചിരിക്കാം. കൂടാതെ ആഴ്ചയിൽ 2 വീഡിയോകൾ അതും വരാറുണ്ട്, ഇതുപോലുള്ള ചെറിയ വീഡിയോകൾ. അതായത് ആഴ്ചയിൽ 2 ലൈവുകളും 2 വീഡിയോകളും 4 വീഡിയോകളും ഇപ്പോൾ ചാനൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ അധ്വാനിക്കുകയാണെങ്കിൽ, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമെങ്കിൽ തീർച്ചയായിട്ടും മുൻപോട്ട് കയറി വരാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് ഞാനിപ്പോൾ എൻ്റെ ചാനലിനെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 50,000 സബ്സ്ക്രൈബറേക്ക് എത്തുന്നു നമ്മുടെ ചാനൽ. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സപ്പോർട്ട് തന്നെയാണ് അതിന് കാരണം. നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. വീണ്ടും വീണ്ടും നിങ്ങൾ എന്നെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ ഇതിലേക്ക് നല്ല വീഡിയോകൾ ചെയ്യാൻ ശ്രമിക്കാം. യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് യൂട്യൂബിൽ തന്നെ നല്ല ഡെവലപ്മെൻ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കാം. അതായത് നിങ്ങളുടെ സപ്പോർട്ടാണ്, നിങ്ങൾ വീഡിയോ കാണുക മാത്രമാണ് ചെയ്യേണ്ടത്. വീഡിയോ കാണുകയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. ഇവിടെ ആദ്യത്തെ ചിറക് വരച്ചു കഴിഞ്ഞു, താഴ്ഭാഗത്തുള്ള ആ ചിറകിനെ കൂടി നമ്മൾ വരയ്ക്കുകയാണ്. ശ്രദ്ധിച്ച് തന്നെ ചെയ്യുന്നു, യെല്ലോ ഭാഗം കട്ട് ചെയ്ത് നിർത്താൻ ശ്രമിക്കുന്നു. കാരണം നമ്മൾ ആദ്യത്തെ ലെയർ നമ്മൾ യെല്ലോ ചെയ്തുകൊണ്ടാണ് നമുക്കത് കഴിഞ്ഞത്. അപ്പോൾ പ്ലാനിങ് വളരെ പ്രധാനമാണ് വാട്ടർ കളറിൽ. ഡാർക്ക് നിറം കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, കട്ടിയിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് അവിടെ ചേർക്കാനില്ല രണ്ടാമത്തെ ലെയറിൽ എന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ആദ്യത്തെ ലെയറിൽ ലൈറ്റ് നിറങ്ങളാണ് ചേർക്കേണ്ടത്. ഇപ്പോൾ തന്നെ അതേ നിറം കൊണ്ട് തന്നെ പൂമ്പാറ്റയുടെ പുറകുവശത്തുള്ള ഭാഗത്തിൻ്റെ ഡീറ്റെയിൽ കൂടി ചേർക്കുകയാണ്.
അതിൻ്റെ കൊമ്പ് കൂടി വരച്ചെടുക്കുന്നു. ഇതിനെല്ലാം റിഗർ ബ്രഷ് അത്യാവശ്യമാണ്, ഇല്ലെങ്കിൽ സീറോ പോയിൻറ്റ് ബ്രഷ് കൊണ്ടും ചെയ്യാം. എത്ര ലൈറ്റായ നിറങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നു വെച്ച് നമ്മൾ ചിത്രത്തിൻ്റെ ചന്തം കൂടും. അപ്പോൾ കഴിയുമെങ്കിൽ ഈ റിഗർ ബ്രഷ് വാങ്ങാൻ ശ്രമിക്കുക. ഇവിടെ കാലുകൾ വരയ്ക്കുന്നത് അതേ ഡാർക്ക് നിറം കൊണ്ട് തന്നെയാണ്. ആ ലെയറും ഉണങ്ങിക്കഴിഞ്ഞു, അടുത്ത ലെയറിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഒന്ന് എല്ലാം ഒന്ന് ഫെയ്ഡായിട്ടുണ്ട്. വാട്ടർ കളർ ആദ്യത്തെ ലെയർ ചെയ്യുമ്പോൾ അല്പം ഒന്ന് ഫെയ്ഡായി പോവും, രണ്ടാമത്തെ ലെയറും മൂന്നാമത്തെ ലെയറും ചെയ്യുമ്പോഴാണ് അത് നന്നായി തിളങ്ങി വരുന്നത്. ഇവിടെ തെച്ചിപ്പൂവിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ചേർക്കുകയാണ്. ഡാർക്ക് റെഡ് കൊണ്ട് വെള്ളം കുറച്ചിട്ടുണ്ട് ഇത്തവണ, രണ്ടാമത്തെ ലെയറാണ് അവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ലൈനുകൾ ഇട്ട് അതിനെ വേർതിരിക്കുകയാണ്. കൂടുതൽ സമയമെടുത്താൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ നന്നായി ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞുവല്ലോ. വളരെ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. ഇവിടെ സ്പീഡ് കൂടിയതുകൊണ്ട് നിങ്ങൾക്ക് സ്പീഡ് കൂടുതലായി തോന്നുകയാണ്. ഞാൻ വളരെ ശ്രദ്ധിച്ച് ചെയ്ത ഭാഗങ്ങളാണിത്. എനിക്ക് കഴിയും വിധം നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ആദ്യത്തിലേറെ ചെയ്ത ലൈറ്റ് നിറങ്ങളിൽ നിന്ന് കുറച്ചുകൂടി വെള്ളം കുറച്ച് ഡാർക്കായാണ് ചെയ്യുന്നത്, എന്നാൽ അതേ നിറം തന്നെയാണ് ചെയ്യുന്നത്. താഴ്ഭാഗത്ത് എത്തുമ്പോൾ കുറച്ച് വയലറ്റ് കൂടി അവിടെ ചേർക്കുന്നു. വളരെ ശ്രദ്ധയോടെ ചെയ്യുന്നതാണ്. ആ പൂക്കളുടെ ഞെട്ടെല്ലാം നീണ്ട് താഴേക്ക് വരുന്നതെല്ലാം ശ്രദ്ധിച്ച് ചെയ്യണം. മുട്ടിൻ്റെ ഭാഗം ശ്രദ്ധിച്ച് ചെയ്യണം. പരമാവധി നിങ്ങൾ കഴിയുന്ന രീതിയിൽ ഇത് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. എത്രത്തോളം നന്നായി ചെയ്യുന്നു അത്രത്തോളം ചിത്രത്തിൻ്റെ ചന്തം കൂടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടെ ലൈറ്റ് ലെയർ കൊടുത്ത് ചില ഭാഗങ്ങളിൽ കൂടി ഡീറ്റെയിലുകൾ ചേർക്കുകയാണ്. ചില ഭാഗങ്ങളിൽ നമുക്ക് നന്നായി ഹൈലൈറ്റ് വേണം, എന്നാൽ ചില ഇതളുകൾ ചെരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അവിടെ ഹൈലൈറ്റ് കുറവുമാണ് വേണ്ടത്. ഇനിയും ഒന്നുകൂടി ഡാർക്കാക്കുകയാണ്. ഒന്നുകൂടി കട്ടിയിൽ കളറെടുത്ത് ചെയ്യുകയാണ്. റെഡ് കൊണ്ട് വളരെ ശ്രദ്ധിച്ച് റിഗർ ബ്രഷ് സീറോ ആണ് ഉപയോഗിക്കുന്നത്. ചെറിയ ലൈനുകൾക്കെല്ലാം വലിയ പ്രാധാന്യമാണ്. കുറച്ചുകൂടി ഞെട്ടുകളെ കൂടി വരച്ച് ചേർക്കുകയാണ് ഡാർക്ക് നിറം കൊണ്ട്. ഈ ഒരു ഭാഗത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് ചെയ്തത്. നിങ്ങൾക്കും ക്ഷമയുണ്ടാക്കാൻ ഇത്തരം ചിത്രങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ഇവിടെ കുറച്ച് ബ്ലൂ ഗ്രീൻ നിറങ്ങളെടുത്ത് ആ ഒരു പൂക്കളുടെ ഉള്ളിലൂടെ വീഴുന്ന വെളിച്ചത്തിൻ്റെ നിഴൽ ഇലകളുടെ മുകളിൽ ചേർക്കുകയാണ്. വളരെ ചെറിയൊരു കാര്യമാണെങ്കിലും അത് നല്ല ലൈറ്റ് ഫീൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. വീണ്ടും തെച്ചിപ്പൂവിലേക്കാണ് തിരിച്ചു പോവുകയാണ്. എനിക്ക് ഡീറ്റെയിൽ ചെയ്ത് മതിയാവുന്നില്ല, അതാണ് ഞാൻ പറഞ്ഞത്. എത്രത്തോളം നമ്മൾ ഡീറ്റെയിൽ ചെയ്യുന്നു അത്രത്തോളം ഈ ചിത്രം നന്നായിരിക്കും. ബാക്ക്ഗ്രൗണ്ടിലല്ല നമുക്ക് കൂടുതൽ വർക്ക് ചെയ്യാനുള്ളത്. ബാക്ക്ഗ്രൗണ്ട് ആദ്യത്തെ ആ ഒരു വാഷിൽ തന്നെ അവസാനിപ്പിച്ചു, എന്നാൽ മെയിൻ ഒബ്ജക്റ്റായ ഒരു പൂമ്പാറ്റയിലും നമ്മളുടെ തെച്ചിപ്പൂവിലും കൂടുതൽ ഡീറ്റെയിലുകൾ ചെയ്യുമ്പോഴാണ് ആ ചിത്രം നന്നാവുന്നത്. ഇനി പൂമ്പാറ്റയുടെ ചെറുകിന് മുകളിലുള്ള ഡാർക്ക് ലെയർ കൂടി വരയ്ക്കുകയാണ്. രണ്ടേ രണ്ട് ലെയർ കൊണ്ട് തന്നെ നമ്മളതിനെ അവസാനിപ്പിക്കുകയാണ്. കാരണം ആദ്യത്തെ ലെയറിൽ തന്നെ അത്യാവശ്യം ഡാർക്ക് നിറങ്ങളോട് ചേർത്തിരുന്നു. പെയിൻസ് ഗ്രേയും ബ്ലൂവുമാണ് ഉപയോഗിക്കുന്നത്. ആദ്യത്തെ ലെയറിലും അതുതന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. വെള്ളം വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോഴും ആ ഹൈലൈറ്റ് വിട്ട ഭാഗവും യെല്ലോ ഭാഗവും ഒന്നും വിട്ടുപോകാതെ ശ്രദ്ധിക്കണം. പുറകിലുള്ള ആ ഒരു ഇതിനും കൂടുതൽ ഡീറ്റെയിലുകൾ ലൈനുകൾ ചേർത്ത് അതിനെയും കുറച്ചുകൂടി ഡീറ്റെയിൽ ആക്കി എടുക്കുകയാണ്. ഇവിടെയും രണ്ടാമത്തെ ലെയറിൽ അവസാനിപ്പിക്കുകയാണ്. മൂന്നാമത്തെ ലെയർ പൂമ്പാറ്റയുടെ ചിറകിലോ ശരീരത്തിലോ ചെയ്യുന്നില്ല. കുറച്ച് പുള്ളികളെല്ലാം ഇട്ട് ആ പുറകു വശത്തുള്ള നിഴലിൻ്റെ ഭാഗത്തുള്ള ചില പുള്ളികളും രോമങ്ങളെല്ലാം പുള്ളികളിട്ട് കാണിക്കുകയാണ്. കുറച്ച് ഓറഞ്ച് എടുത്ത് താഴ്ഭാഗത്ത് കുറച്ച് ഓറഞ്ച് ഡോട്ടുകളോട് ചേർക്കുന്നു. ഇതെല്ലാം അതിൻ്റെ ചെറിയ വർക്കുകളാണെങ്കിലും അതെല്ലാം അതിൻ്റെ ചന്തം കൂട്ടും. കുറച്ച് റെഡ് എടുത്ത് ആ ബോഡിയിലുള്ള റെഡ് ചേർക്കുന്നു. വീണ്ടും ചെമ്പരത്തി, ക്ഷമിക്കണം, തെച്ചിപ്പൂവിലേക്ക് തിരിച്ചു വരികയാണ്. ആ ഭാഗത്തേക്കാണ് ആ കാഴ്ചക്കാരുടെ ശ്രദ്ധ തിരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഡാർക്കായി ചെയ്യുന്നത്.
താഴേക്ക് പോയി ഡാർക്ക് നിറങ്ങൾ ചേർക്കുന്നു. അവിടെയാണ് ഏറ്റവും ഇരുണ്ട ഭാഗം. ഇനി ഇലയുടെ ചില ഞരമ്പുകൾ കൂടി ഡാർക്ക് നിറങ്ങൾ കൂടി ചേർക്കുകയാണ്. ആദ്യം തന്നെ നെഗറ്റീവ് പെയിൻറ്റിങ് രീതിയിൽ അവിടെ ഇലയുടെ ചില ഭാഗങ്ങൾ ചേർത്തിരുന്നു, അതൊന്ന് ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി ചെയ്യുകയാണ്. ഇല വളഞ്ഞു നിൽക്കുന്ന ഒരു ഭാഗം വരയ്ക്കണം നമുക്ക്. അതിന് ഡാർക്ക് നിറമെടുത്തു, എന്നിട്ട് ഇലയുടെ മടങ്ങിയ ആ ഒരു ഭാഗം ഡാർക്ക് നിറം കൊണ്ട് ചേർത്തു. വളരെ സിമ്പിളായ കാര്യമാണെങ്കിൽ ഇല വളഞ്ഞു നിൽക്കുന്നതായി നമുക്ക് ഫീൽ ചെയ്യിക്കാൻ കഴിയും. പൂമ്പാറ്റയുടെ കണ്ണിൻ്റെ ഭാഗം ഹൈലൈറ്റായി നിർത്തി ഡാർക്ക് നിറം കൊണ്ട് ബാക്കി ഭാഗം കറുപ്പിച്ചെടുത്തു. ഇനി ഡാർക്ക് നിറം ഉപയോഗിച്ച് ഈ ഇലകളെ ഒന്നുകൂടി പ്രൊമനൻ്റായി കാണിക്കാൻ വേണ്ടി ബാക്ക്ഗ്രൗണ്ടിൽ ഡാർക്ക് നിറങ്ങൾ ചേർക്കുകയാണ്. ഇലയുടെ താഴത്തുള്ള ഭാഗങ്ങളാണ്. ഇവിടെ ഞാൻ അടയാളപ്പെടുത്തിയ കളറുകളിൽ നിന്ന് അല്പം മാറിപ്പോയിട്ടുണ്ട്, എന്നാലും നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് കരുതുന്നു. അതെ, പാലറ്റ് അല്പം ചെരിഞ്ഞു പോയത് കൊണ്ട് സംഭവിച്ചതാണ്, ക്ഷമിക്കുക. ഡാർക്ക് ഇലകളെ ചേർക്കുകയാണ്. ലൈറ്റിൽ നിന്ന് ഡാർക്കിലേക്ക് എന്ന ആ ഒരു രീതി തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഇവിടെ ആ ഒരു തെച്ചിപ്പൂവിൻ്റെ ഭാഗം വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിനുള്ളിലൂടെ കാണുന്ന ഡാർക്ക് നിറമാണ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ ആ ലൈറ്റ് റെഡിലേക്ക് കയറി പോവാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ ബ്രഷ് എടുത്താണ് ചെയ്യുന്നത്, വളരെ ചെറിയ ഫ്ലാറ്റ് ബ്രഷ് എടുത്താണ് ചെയ്യുന്നത്. ഉള്ളിലൂടെ കാണുന്ന ചില ഹൈലൈറ്റുകളെല്ലാം ഞാൻ ഫില്ല് ചെയ്ത് കളഞ്ഞു. അടുത്ത ഇലയുടെ താഴ്ഭാഗത്തുള്ള ഡാർക്ക് ലെയർ വരുമ്പോഴാണ് നമ്മൾ ആദ്യം വരച്ച ഇലകൾക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി വരുന്നത്. കുറച്ച് സ്പ്രേ എല്ലാം ചെയ്ത് അതിനെ പരുക്കനാക്കി മുഴുവനായി അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അല്പം ലൈറ്റ് നിറങ്ങളാണ് സ്പ്രേ ചെയ്തത്. ഏകദേശം ഈ പെയിൻറ്റിങ് കഴിയാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ പെയിൻറ്റിങ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എൻ്റെ വിശദീകരണത്തിൽ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം. ഇനിയും നല്ല വീഡിയോകൾ ചെയ്യാൻ ശ്രമിക്കാം. ഒരുപാട് നന്ദിയോടെ, ജഗദീഷ് നാരായണൻ സൈനിങ് ഔട്ട്.